Namaskaram. Welcome to another class from Rasatantra Academy. Myself Annie Smith. Plus 1 NCERT syllabus part 1 chemistry le first unit ആയ some basic concepts in chemistry യുടെ second part ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Nature of matter and its properties. Some basic concepts in chemistry part 2 Nature of matter and properties. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇമ്പോർട്ടൻസ് ഓഫ് കെമിസ്ട്രി ആണ് പഠിച്ചത് അല്ലേ? കെമിസ്ട്രിയുടെ നിത്യജീവിതത്തിലുള്ള ഉപയോഗങ്ങൾ, ആപ്ലിക്കേഷൻസ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നേച്ചർ ഓഫ് മാറ്റർ. എന്താണ് ഈ നേച്ചർ ഓഫ് മാറ്റർ? നമുക്ക് ഓരോരുത്തർക്ക് ഓരോ നേച്ചർ ഉണ്ടല്ലേ, വിച്ച് മേക്സ് അസ് യുണീക്ക്. ഫണ്ടമെൻ്റൽ കോൺസെപ്റ്റ്സ് കണ്ടവർക്ക് ഈ ക്ലാസ് സത്യത്തിൽ ഒരു റെപ്പറ്റേഷനാണ്. എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഈ ലെസൻ്റെ ഭാഗമായതുകൊണ്ട് ടീച്ചർ ഒന്നുകൂടെ മാറ്റർ എന്താണെന്ന് പറയുകയാണ്. വാട്ട് ഈസ് മാറ്റർ? മാറ്റർ ഈസ് എനിത്തിങ് വിച്ച് ഹാസ് മാസ് ആൻഡ് ഒക്യുപ്പൈസ് സ്പേസ്. മാസ് ഉള്ളതും സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നതുമായ എന്തിനേയും നമ്മൾ മാറ്റർ എന്ന് വിളിക്കും. ഞാനൊരു ചെയർ ഒക്യുപ്പൈ ചെയ്യുന്നു. എന്നെ ആ ചെയറിൽ നിന്ന് മാറ്റാതെ വേറൊരാൾക്ക് ആ ചെയറിൽ ഇരിക്കാൻ പറ്റില്ല, ഒരു ചെയറിൽ ഇരിക്കാൻ പറ്റില്ല. വൈ? ബിക്കോസ് ഐ ഒക്യുപ്പൈ ദാറ്റ് സ്പേസ്. ടീച്ചർ ആ സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട് അല്ലേ? ആ ചെയറിലുള്ള സ്പേസ് ഞാൻ ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഞാനൊരു ഹോളോഗ്രാം അല്ല, ഐ ഹാവ് മാസ്. അപ്പം ഈ മാസും ഈ സ്പേസും അവിടെ നിന്ന് റിമൂവ് ചെയ്താലേ മാസും സ്പേസുമുള്ള മറ്റൊരാൾക്ക് അവിടെ വന്നിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ. മാറ്റർ ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് 3 സ്റ്റേറ്റ്സിലാണ്. എർത്തിൻ്റെ അറ്റ്മോസ്ഫിയർ പല ലെയേഴ്സ് ആയിട്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. അതിൽ അയണോസ്ഫിയറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് അയണോസ്ഫിയർ കാണാം. 85 കിലോമീറ്റേഴ്സ്, ഫ്രം 85 കിലോമീറ്റേഴ്സ് ടിൽ 600 കിലോമീറ്റേഴ്സ്. ഇത് കണ്ടോ ആ ഭാഗം? അതിനെയാണ് അയണോസ്ഫിയർ എന്ന് പറയുക. അയോൺസ് ആയിട്ടാണ് അറ്റ്മോസ്ഫിയർ എക്സിസ്റ്റ് ചെയ്യുന്നത് ആ ഒരു റീജിയനിൽ. അപ്പം അവിടെ പ്ലാസ്മ സ്റ്റേറ്റിൽ മാറ്റർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എർത്തിൽ നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്റ്റേറ്റ്സ് സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് ആണെങ്കിലും അയണോസ്ഫിയറിൽ പ്ലാസ്മ സ്റ്റേറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 4 സ്റ്റേറ്റ്സ് ഓഫ് മാറ്റർ പറഞ്ഞു: സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്, പ്ലാസ്മ. ഇനി 5ാമത്തെ സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന് പറയുന്നത് ബോസ്-ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റ് പേരാണ്. 6th സ്റ്റേറ്റ് ഓഫ് മാറ്റർ ഇസ് ക്വാർക്ക് ഗ്ലൂവോൺ പ്ലാസ്മ. 7th സ്റ്റേറ്റ് ഓഫ് മാറ്റർ ഇസ് നോൺ ആസ് ഡീജനറേറ്റ് മാറ്റർ ഓർ ഫെർമിയോണിക് മാറ്റർ. പേരുകൾ മാത്രമേ ടീച്ചർ പറയുന്നുള്ളൂ. സോളിഡ്സിൻ്റെയും ലിക്വിഡ്സിൻ്റെയും ഗ്യാസസിൻ്റെയും പ്രോപ്പർട്ടീസ് ആണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചെറിയ ക്ലാസ് മുതൽ ഒത്തിരി ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫസ്റ്റ് യൂണിറ്റിൽ ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടീസ് ഒന്നുകൂടി ഒന്ന് ഓർത്ത് നോക്കാം. ഫസ്റ്റ് പ്രോപ്പർട്ടി: കോൺസ്റ്റന്റ് പാർട്ടിക്കിൾസ് ഇൻ എ സോളിഡ് ആർ ക്ലോസ്ലി പാക്ഡ്. കോൺസ്റ്റന്റ് പാർട്ടിക്കിൾസ് ക്യാൻ ബി ആറ്റംസ്, മോളിക്യൂൾസ് ഓർ അയോൺസ്. ഫോർ എക്സാമ്പിൾ, നമുക്ക് വാട്ടർ തന്നെ എടുക്കാം. വാട്ടറിൻ്റെ സോളിഡ് സ്റ്റേറ്റ് എന്താണ്? ഐസ് ആണ് അല്ലേ? ഐസിൽ H2O മോളിക്യൂൾസ് ആർ ക്ലോസ്ലി പാക്ഡ്. അടുക്കി വെച്ചിരിക്കുകയാണ്. ദാറ്റ് ഈസ് വൈ ഇറ്റ് ഇസ് എക്സിസ്റ്റിംഗ് ഇൻ ദി സോളിഡ് സ്റ്റേറ്റ്. ഇനി ലിക്വിഡ് സ്റ്റേറ്റ് ആവുമ്പോൾ ഈ കോൺസ്റ്റന്റ് പാർട്ടിക്കിൾസിൻ്റെ ഇടയിലുള്ള സ്പേസ് കുറച്ച് ഇൻക്രീസ് ചെയ്യും. അപ്പോൾ അവർക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. വാട്ടർ ക്യാൻ ഫ്ലോ അല്ലേ? അപ്പോൾ കോൺസ്റ്റന്റ് പാർട്ടിക്കിൾസിൻ്റെ ഇടയിലുള്ള സ്പേസ് കുറച്ചും കൂടെ കൂടി ഇൻ ദ കേസ് ഓഫ് ലിക്വിഡ് സ്റ്റേറ്റ്. ഇനി ഗേഷ്യസ് സ്റ്റേറ്റിൽ വെള്ളം നമ്മൾ ബോയിൽ ചെയ്ത് കഴിയുമ്പോൾ വാട്ടർ മോളിക്യൂൾസ് വേപ്പറായിട്ട് പോകുന്നത് നമുക്ക് കാണാം അല്ലേ? അപ്പം അതിങ്ങനെ പരന്ന് നമ്മുടെ എവിടെയാണോ നമ്മൾ ഹീറ്റ് ചെയ്യുന്നത് ആ സ്പേസ് മുഴുവൻ അതിങ്ങനെ പരക്കുന്നതായിട്ട് നമുക്ക് കാണാം. കോൺസ്റ്റന്റ് പാർട്ടിക്കിൾസ് have large intermolecular spaces in them. ഒരു സ്റ്റേറ്റ് ഓഫ് മാറ്ററിൽ, അതിപ്പോൾ സോളിഡ് ആയിക്കോട്ടെ, ലിക്വിഡ് ആയിക്കോട്ടെ, ഗ്യാസ് ആയിക്കോട്ടെ, അത് ബൾക്കായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നത് ഈ മോളിക്യൂൾസ് എല്ലാം ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് അല്ലേ? അപ്പം ഇങ്ങനെ
ആറ്റംസിനെ അല്ലെങ്കിൽ മോളിക്യൂൾസിനെ ഒരുമിച്ച് നിർത്തുന്നത് എന്തായിരിക്കും? ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ വാട്ടർ ആണെങ്കിൽ ഒരു വാട്ടർ മോളിക്യൂളും വേറൊരു വാട്ടർ മോളിക്യൂളും തമ്മിലുള്ള കാര്യമാണ്. അല്ലാതെ ഒരു വാട്ടർ മോളിക്യൂളിൻ്റെ ഉള്ളിലെ ഹൈഡ്രജൻ ആറ്റംസും ഓക്സിജൻ ആറ്റവും തമ്മിലുള്ള അട്രാക്ഷനെ കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഒരു മോളിക്യൂൾ ഓഫ് വാട്ടറും വേറൊരു മോളിക്യൂൾ ഓഫ് വാട്ടറും തമ്മിലുള്ള ആ ഒരു കോ എക്സിസ്റ്റൻസ് അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ദാറ്റ് ഈസ് നോൺ ആസ് ഇന്റർമോളിക്കുലാർ ഫോഴ്സസ് ഓഫ് അട്രാക്ഷൻ. ഓരോ മോളിക്യൂൾസിൻ്റെ ഇടയിൽ അവർ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒന്നാണ്, അവരെ കൂട്ടി നിർത്തുന്ന ഒന്നാണ് ഇന്റർമോളിക്കുലാർ ഫോഴ്സസ് ഓഫ് അട്രാക്ഷൻ. സോളിഡ്സിലാണ് ഈ ഇന്റർമോളിക്കുലാർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഏറ്റവും കൂടുതലുള്ളത്. ലിക്വിഡ്സിലാവുമ്പോൾ അത് കുറച്ച് കുറയും, കാരണം അവർക്ക് ഇടയിൽ സ്പേസസ് ഉണ്ട്. ഗ്യാസിലാവുമ്പോൾ ഇന്റർമോളിക്കുലാർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ലീസ്റ്റ് ആണ്. ഈ 3 സ്റ്റേറ്റ്സിലും വെച്ചിട്ട് intermolecular force of attraction between the gas molecules or gaseous atoms is the least. അതുകൊണ്ടാണ് അവർക്ക് പരസ്പരം അകന്നു പോകാൻ സാധിക്കുന്നത്. മാസ്, ഷേപ്പ്, വോളിയം. സോളിഡ്സിൻ്റെ കേസിൽ എങ്ങനെയാണ്? ഇതെല്ലാം ഡെഫിനറ്റ് ആണ് അല്ലേ? മാസ് ഡെഫിനറ്റ് ആണ്, ഷേപ്പ് ഡെഫിനറ്റ് ആണ്, വോളിയം ഡെഫിനറ്റ് ആണ്. എന്നാൽ ലിക്വിഡ്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ മാസും വോളിയവും ഡെഫിനറ്റ് ആണ്, പക്ഷേ ഷേപ്പ് വ്യത്യാസം വരും. നമ്മൾ എന്ത് കണ്ടെയ്നറിലാണോ ലിക്വിഡ് എടുക്കുന്നത് ആ കണ്ടെയ്നറിൻ്റെ ഷേപ്പിലേക്ക് വരും നമ്മളുടെ ലിക്വിഡ് അല്ലേ? ഗ്ലാസ്സിലെടുത്തിരിക്കുന്ന വെള്ളത്തിന് ഗ്ലാസിൻ്റെ ഷേപ്പാണ്, ഒരു കോണിക്കൽ ഫ്ലാസ്കിൽ എടുത്തിരിക്കുന്ന വെള്ളത്തിന് കോണിക്കൽ ഫ്ലാസ്കിൻ്റെ ഷേപ്പാണ്. ഇനി ഗ്യാസിൻ്റെ കേസിൽ മാസ് ഡെഫിനറ്റ് ആണ്. മാസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മോളിക്യൂൾ കാർബൺ ഡയോക്സൈഡിൻ്റെ മാസ് 44 യൂണിഫൈഡ് മാസാണ്. 10 ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ടെങ്കിൽ 10 × 44 ദാറ്റ് ഈസ് 440 യൂണിഫൈഡ് മാസാണ് അതിൻ്റെ മാസ്. ഓക്കെ, അപ്പോൾ ഈ 10 മോളിക്യൂൾസിനെ നമ്മൾ ഒരു സിലിണ്ടർ, എന്ത് ഷേപ്പിലുള്ള സിലിണ്ടറോ ആയിക്കോട്ടെ, നമുക്കൊരു സിലിണ്ടർ എടുക്കാം. ഞാനൊരു ആർട്ടിസ്റ്റ് അല്ല, എൻ്റെ ഡ്രോയിങ് സ്കിൽസ് ഭയങ്കര ലിമിറ്റഡ് ആണ്. ദിസ് ഇസ് എ 5 ലിറ്റർ സിലിണ്ടർ ആണെന്ന് സങ്കല്പിക്കുക. ഇതിൽ നമ്മൾ 10 മോളിക്യൂൾസ് കാർബൺ ഡയോക്സൈഡ് എടുക്കുകയാണ്. 10 മോളിക്യൂൾസിൻ്റെ മാസ് പറഞ്ഞല്ലോ കോൺസ്റ്റൻ്റ് ആണ്, 440 യൂണിഫൈഡ് മാസ്. ഇനി ഈ 10 മോളിക്യൂൾസിനെ നമ്മൾ ഈ 5 ലിറ്റർ വെസലിൽ എടുക്കുമ്പോൾ ഈ 10 മോളിക്യൂൾസ് എന്ത് ചെയ്യും? ഈ വെസലിൽ മൊത്തം സ്പ്രെഡ് ചെയ്യും. 1 2 3 4 5 6 7 8 9 10 ഇങ്ങനെ മാക്സിമം സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് എന്താണ്? നമ്മൾ ഈ എടുത്തിരിക്കുന്ന വെസലിൻ്റെ ഷേപ്പാണ്. ഇതിൻ്റെ വോളിയം എത്രയാണ്? 5 ലിറ്റർ ആണ്. കാരണം വോളിയം ഇസ് ഡിഫൈൻഡ് ആസ് ദി സ്പേസ് ഒക്യുപ്പൈഡ് ബൈ എ സബ്സ്റ്റൻസ്. അപ്പോൾ ഇവിടെ ഈ 10 ഗ്യാസ് മോളിക്യൂൾസ് ഒക്യുപ്പൈ ചെയ്തിരിക്കുന്ന സ്പേസ് എത്രയാണ്? 5 ലിറ്റർ ആണ്. ഇനി ഈ 10 മോളിക്യൂൾസിനെ നമുക്ക് മറ്റൊരു സിലിണ്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഒരു 2 ലിറ്റർ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു സിലിണ്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സിലിണ്ടറിൻ്റെ പുതിയ ഷേപ്പ്. 2 ലിറ്റർ കപ്പാസിറ്റി ഉള്ളൂ ഇതിന്. അപ്പോൾ നമ്മൾ ഈ 10 മോളിക്യൂൾസിനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഈ 10 മോളിക്യൂൾസ് എന്ത് ചെയ്യും? 1 2 3 4 5 6 7 8 9 10. ഈ ഗ്യാസ് മോളിക്യൂൾസ് ഇപ്പോൾ എന്താ ചെയ്തത്? ആ 5 ലിറ്റർ വെസലിൽ അത് സ്പ്രെഡ് ഔട്ട് ചെയ്ത് ഈ 10 മോളിക്യൂൾസും 5 ലിറ്റർ വോളിയം ഒക്യുപ്പൈ ചെയ്തു. എന്നിട്ട് ഈ 2 ലിറ്റർ വെസലിലേക്ക് അതിനെ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ അവർക്കിടയിലുള്ള സ്പേസസ് കുറച്ചിട്ട് അവർ പരസ്പരം അടുത്ത് വന്ന് അവരുടെ വോളിയം ഡിക്രീസ് ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇവർക്കിടയിലുള്ള ഇന്റർമോളിക്കുലാർ ഫോഴ്സസ് ഓഫ് അട്രാക്ഷൻ ലീസ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ? 3 സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിനെ വെച്ച് നോക്കുമ്പോൾ ഗ്യാസ് മോളിക്യൂൾസ് തമ്മിലുള്ള ഇന്റർമോളിക്കുലാർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കുറവാണ് താരതമ്യേന. അപ്പം അതുകൊണ്ടാണ് ഇവർക്ക് ലാർജ് വോളിയത്തിൽ സ്പ്രെഡ് ഔട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അതേസമയം ഒരു പരിധിവരെ അവരെ നമുക്ക് കംപ്രസ് ചെയ്യാനായിട്ടും സാധിക്കും. ഇനി കംപ്രസിബിലിറ്റിയെക്കുറിച്ചാണ് പറയാനുള്ളത്. നമ്മളിപ്പോൾ തന്നെ ഗ്യാസിൻ്റെ കേസ് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഗ്യാസ് മോളിക്യൂൾസ് ക്യാൻ ബി കംപ്രസ്ഡ്. നമുക്ക് അവരെ അമർത്തി ചുരുക്കാം. അവരുടെ ഒക്യുപ്പൈ ചെയ്യുന്ന വോളിയം നമുക്ക് ഡിക്രീസ് ചെയ്യാം. നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്ത് കംപ്രസ് ചെയ്താൽ മതി അവരെ. ഓക്കെ, ഒരു പരിധി വരെ കേട്ടോ. കാരണം ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഗ്യാസിനെ കംപ്രസ് ചെയ്ത്
ഗ്യാസ് മോളിക്യൂൾസിൻ്റെ ഇടയിലുള്ള സ്പേസ് കുറച്ച് കഴിഞ്ഞാൽ ഇറ്റ് വിൽ ചേഞ്ച് ഇൻ ടു ലിക്വിഫാക്ഷൻ എന്ന് പറയും. അപ്പോൾ ഗ്യാസിന് ഒരു പരിധിവരെ നമുക്ക് ഗ്യാസായിട്ട് തന്നെ കംപ്രസ് ചെയ്യാനായിട്ട് സാധിക്കും. സോളിഡിലുള്ള മോളിക്യൂൾസ് നമുക്ക് ഇതുപോലെ കംപ്രസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം മോളിക്യൂൾസ് തമ്മിലുള്ള സ്പേസ് കുറവാണ്, അവർ ക്ലോസ്ലി പാക്ഡ് ആണ്, അവർ നമുക്കിനി കംപ്രസ് ചെയ്യാൻ പറ്റില്ല. ദി മോളിക്യൂൾ ഓർ ആറ്റം കനോട്ട് ബി കംപ്രസ്ഡ്. ലിക്വിഡിൻ്റെ കേസിലും ഈ മോളിക്യൂൾസ് തമ്മിൽ സ്പേസ് വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ ലിക്വിഡിനെയും നമുക്ക് അങ്ങനെ കംപ്രസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി കൈനറ്റിക് എനർജി. വാട്ട് ക്യാൻ യു സേ അബൌട്ട് ദി കൈനറ്റിക് എനർജി? കൈനറ്റിക് എനർജി എന്താണ്? ഒരു വസ്തുവിന് മൂവ് ചെയ്യാൻ കഴിയുന്നത് ഈ കൈനറ്റിക് എനർജി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഹയർ ദി കൈനറ്റിക് എനർജി ഹയർ വിൽ ബി ഇറ്റ്സ് വെലോസിറ്റി, അല്ലേ? അപ്പോൾ ഒരു മോളിക്യൂളിന്, ഇപ്പോൾ സോളിഡ്സിൻ്റെ കേസിൽ മോളിക്യൂൾസിലുള്ള കൈനറ്റിക് എനർജി ലീസ്റ്റ് ആണ്. ലിക്വിഡ് സ്റ്റേറ്റും ഗേഷ്യസ് സ്റ്റേറ്റും വെച്ച് നോക്കിക്കഴിയുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. The only thing they can do is they can vibrate in their own main position. അവരെവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്ന് തന്നെ വൈബ്രേറ്റ് ചെയ്യാന്നല്ലാണ്ട് അവർക്ക് ട്രാൻസ്ലേഷണൽ മോഷൻ പോസിബിൾ അല്ല. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് മൂവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ബിക്കോസ് ദേ ഹാവ് ദി ലീസ്റ്റ് കൈനറ്റിക് എനർജി. ഇനി ലിക്വിഡ്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സോളിഡ്സിനേക്കാൾ കൈനറ്റിക് എനർജി കൂടുതലായിരിക്കും ലിക്വിഡ് മോളിക്യൂൾസിന്. They can move with a greater velocity or speed. കൈനറ്റിക് എനർജി കൂടുതലായതുകൊണ്ട് അവർക്ക് ഒഴുകാൻ സാധിക്കും. They have the property of flow. ഇനി ഗ്യാസസിൻ്റെ കേസിലാണെങ്കിൽ കൈനറ്റിക് എനർജി വളരെ കൂടുതലാണ്. വളരെ കൂടുതൽ എന്ന് പറയുമ്പോൾ ആ ബൾക്കിൽ നിന്നും അവർക്ക് വളരെയധികം സ്പ്രെഡ് ഔട്ട് ചെയ്ത് മൂവ് ചെയ്യാനായിട്ടുള്ള കൈനറ്റിക് എനർജി ഗ്യാസ് മോളിക്യൂൾസിന് ഉണ്ട്. ഇനി ഡെൻസിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ ഡെൻസിറ്റി? മാസ് പെർ യൂണിറ്റ് വോളിയം, അല്ലേ? ഒരു നിശ്ചിത വോളിയത്തിൽ എത്രമാത്രം പാർട്ടിക്കിൾസിനെ നമുക്ക് പാക്ക് ചെയ്യാം എന്നുള്ളതാണ്, എത്ര മാസ് പാക്ക് ചെയ്യാം എന്നുള്ളതാണ് ഡെൻസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏറ്റവും ക്ലോസ് ആയിട്ട് മോളിക്യൂൾസിനെ പാക്ക് ചെയ്തിരിക്കുന്ന അവസ്ഥ ഏതാണ്? സോളിഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഡെൻസിറ്റി ഉണ്ടാവുന്നത് സോളിഡ്സിനാണ്. കുറച്ചും കൂടെ അയഞ്ഞിട്ടാണ് ലിക്വിഡ് സ്റ്റേറ്റിൽ മോളിക്യൂൾസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ലിക്വിഡ് സ്റ്റേറ്റിൽ സോളിഡ് സ്റ്റേറ്റിനേക്കാൾ ഡെൻസിറ്റി കുറവായിരിക്കും. ഇനി ഗ്യാസിൻ്റെ കേസിലാണെങ്കിൽ ലാർജ് വോളിയത്തിലാണ് ഈ മാസ് ഒക്യുപ്പൈ ചെയ്യുന്നത്. അതുകൊണ്ട് ഡെൻസിറ്റി വിൽ ബി ദ ലീസ്റ്റ് എമംഗ് ദി 3 സ്റ്റേറ്റ്സ്. സ്റ്റേറ്റ്സ് ഓഫ് മാറ്ററിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമുക്ക് മാറ്ററിൻ്റെ ഒരു ബ്രോഡ് ക്ലാസിഫിക്കേഷനാണ് പറയാനുള്ളത്. മാറ്റർ നമുക്ക് എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യാൻ പറ്റുന്നത്? പ്യുവർ സബ്സ്റ്റൻസസ് ആയിട്ടും മിക്സ്ചേഴ്സ് ആയിട്ടും ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കും. നോക്കൂ, മാറ്റർ ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു പ്യുവർ സബ്സ്റ്റൻസസ് ആൻഡ് മിക്സ്ചേഴ്സ്. എന്താണ് പ്യുവർ സബ്സ്റ്റൻസസ് എന്ന് പറയുന്നത്? പ്യുവർ സബ്സ്റ്റൻസസ് കണ്ടെയ്ൻ ഐഡൻറ്റിക്കൽ പാർട്ടിക്കിൾസ്. പ്യുവർ സബ്സ്റ്റൻസസ് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു, എലമെൻറ്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. എന്താണ് എലമെൻറ്റ്? കോപ്പർ ഇസ് എൻ എലമെൻറ്റ്, അല്ലേ? കോപ്പർ എലമെൻ്റ് ആയതുകൊണ്ട് കോപ്പർ എന്ന എലമെൻറ്റിന് ഐഡൻറ്റിക്കൽ പാർട്ടിക്കിൾസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സോ വാട്ട് ഇസ് ദിസ് ഐഡൻറ്റിക്കൽ പാർട്ടിക്കിൾസ് പ്രസൻറ്റ് ഇൻ കോപ്പർ? എന്തായിരിക്കും? കോപ്പർ ആറ്റംസ്. കോപ്പർ ആറ്റംസ് കൊണ്ടാണ് കോപ്പർ എന്ന എലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. കോപ്പറിൽ വേറെ ആറ്റംസ് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ബോറോൺ ആറ്റമോ സിങ്ക് ആറ്റമോ ഒന്നും കോപ്പറിൽ ഉണ്ടാവില്ല. കോപ്പർ വിൽ കണ്ടെയ്ൻ ഓൺലി കോപ്പർ ആറ്റംസ്. അപ്പോൾ അതാണ് പ്യുവർ സബ്സ്റ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് കോമ്പൗണ്ട്സിൻ്റെ കേസ് എടുക്കാം. ദിസ് ഇസ് വാട്ടർ. വാട്ടർ എന്ന കോമ്പൗണ്ട്. എന്താണ് കോമ്പൗണ്ട്? Compound is formed by at least 2 or more type of atoms in a fixed proportion. ഒരു നിശ്ചിത എമൗണ്ടിൽ രണ്ടോ രണ്ടിലധികമോ ആറ്റംസ്, ഡിഫറെൻ്റ് ആറ്റംസ് ആയിരിക്കണം. ഒരേ ആറ്റംസ് അല്ല, ഡിഫറെൻ്റ് ആറ്റംസ്. ഇപ്പോൾ ഇവിടെ വാട്ടർ മോളിക്യൂൾ എക്സാമ്പിൾ തന്നിരിക്കുന്നു. ഇതിൽ നിങ്ങൾക്ക് 2 ഹൈഡ്രജൻ ആറ്റംസിനെയും
ഒരു ഓക്സിജൻ ആറ്റത്തെയും കാണാം അല്ലേ. അപ്പോൾ 2 ഹൈഡ്രജൻ ആറ്റംസും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്ന് നിർമ്മിക്കപ്പെട്ട ഒരു മോളിക്യൂളാണ് ഒരു കോമ്പൗണ്ട് എന്ന് പറയുന്നത്. വാട്ടർ എന്ന കോമ്പൗണ്ടിൽ എന്താണ് ഉള്ളത്? വാട്ടർ മോളിക്യൂൾസ് ആണുള്ളത്. അപ്പോൾ വാട്ടറിൽ വാട്ടർ മോളിക്യൂൾസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അതിനെ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. ദർ ആർ ഡിഫറെൻറ്റ് കോമ്പൗണ്ട്സ് അല്ലേ. കാർബൺ ഡയോക്സൈഡ്, സോഡിയം ക്ലോറൈഡ്, അനേകം കോമ്പൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ഓരോ കോമ്പൗണ്ടിലും അടങ്ങിയിരിക്കുന്ന കോൺസ്റ്റുവൻറ്റ് പാർട്ടിക്കിൾസ് ഒരേ തരത്തിലുള്ള കോൺസ്റ്റുവൻറ്റ് പാർട്ടിക്കിൾസ് ആണ്. സോഡിയം ക്ലോറൈഡിൽ സോഡിയം ക്ലോറൈഡ് മോളിക്യൂൾസ് മാത്രമേ ഉണ്ടാവുള്ളൂ. കാർബൺ ഡയോക്സൈഡിൽ കാർബൺ ഡയോക്സൈഡ് മോളിക്യൂൾസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് അതിനെ പ്യുവർ സബ്സ്റ്റൻസസ് എന്ന് വിളിക്കുന്നത്. കോമ്പൗണ്ടിന് ആ കോമ്പൗണ്ടിൻ്റേതായിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടാവും, യുണീക്ക് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടാവും. ഇപ്പോൾ വാട്ടർ ഈസ് സംതിങ് വിച്ച് ക്യാൻ ബി യൂസ് ടു എക്സ്റ്റിങ്വിഷ് ഫയർ അല്ലേ. ഒരു തീ ഉണ്ടാവുമ്പോൾ നമ്മൾ തീ കെടുത്താൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കാറുണ്ട് അല്ലേ. എന്നാൽ ഹൈഡ്രജൻ എന്ന എലമെൻറ്റ്, ഹൈഡ്രജൻ ആറ്റംസ് മാത്രമല്ല, ഹൈഡ്രജൻ എന്ന എലമെൻറ്റ് നമ്മളൊന്ന് തീപ്പെട്ടി ഉരച്ചു കഴിഞ്ഞാൽ നിന്ന് കത്താൻ തുടങ്ങും അല്ലേ. ഓക്സിജൻ ഇസ് എ സപ്പോർട്ടർ ഓഫ് കമ്പസ്റ്റൻ. കത്താൻ സഹായിക്കുന്ന ആളാണ് ഓക്സിജൻ ആണല്ലോ. അപ്പോൾ ഈ 2 എലമെൻസിൻ്റെയും കമ്പൈൻ ചെയ്ത 2 എലമെൻസിൻ്റെയും പ്രോപ്പർട്ടി അല്ല ഇവർ ചേർന്ന് ഉണ്ടായ കോമ്പൗണ്ട് വാട്ടറിനുള്ളത്. മനസ്സിലായില്ലേ? എൻറ്റയർലി ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസ്. വാട്ട് അബൌട്ട് മിക്സ്ചേഴ്സ്? മിക്സ്ചേഴ്സിൽ പാർട്ടിക്കിൾസ് ഐഡൻറ്റിക്കൽ ആയിരിക്കില്ല. എന്തുകൊണ്ടായിരിക്കും? മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് 2 ഡിഫറെൻറ്റ് സബ്സ്റ്റൻസസിനെ മിക്സ് ചെയ്തിട്ടാണ് ഒരു മിക്സ്ചർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് അത് പ്യുവർ സബ്സ്റ്റൻസ് അല്ല എന്ന് പറഞ്ഞത്. ഇപ്പോൾ 2 തരത്തിലുള്ള മിക്സ്ചേഴ്സ് ഉണ്ട്. ഹോമോജിനസ് മിക്സ്ചർ ആൻഡ് ഹെട്രോജിനസ് മിക്സ്ചർ. ഹോമോജിനസ് മീൻസ്, ഹോമോ മീൻസ് സെയിം കോമ്പോസിഷൻ ഉള്ള മിക്സ്ചേഴ്സിനെയാണ് നമ്മൾ ഹോമോജീനിയസ് മിക്സ്ചേഴ്സ് എന്ന് വിളിക്കുന്നത്. ഹെട്രോജീനിയസ് മിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഹെട്രോ വേർഡ് മീനിങ് ഇസ് ഡിഫറെൻറ്റ് കോമ്പോസിഷൻ ഉള്ള മിക്സ്ചേഴ്സിനെയാണ് നമ്മൾ ഹെട്രോജീനസ് മിക്സ്ചേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് ഈ ഹോമോജിനസും ഹെട്രോജിനസ് എന്ന് നോക്കാം. ഹോമോജീനിയസ് മിക്സ്ചറിന് സെയിം കോമ്പോസിഷൻ ആണെന്ന് പറഞ്ഞു അല്ലേ. ഇനി എന്താണ് ഈ സെയിം കോമ്പോസിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം. നമുക്ക് 2 ഡിഫറെൻറ്റ് ഗ്ലാസസ് ഓഫ് വാട്ടർ, അതിൽ ആദ്യത്തേത് നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇറ്റ് ഈസ് സാൻഡ് ആൻഡ് വാട്ടർ. രണ്ടാമത്തെ ഗ്ലാസ് അപ്പോൾ നമുക്ക് അതിനകത്ത് ക്ലിയർ വാട്ടറാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഷുഗർ വാട്ടർ, സോൾട്ട് വാട്ടറൊക്കെ ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത് അല്ലേ, ക്ലിയർ സൊല്യൂഷൻസ് ആയിട്ടാണ്. അപ്പോൾ 1-2 സ്പൂൺ ഫുള്ളായിട്ട് ഷുഗർ ഇട്ടിട്ട് അത് കലക്കി കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് എ ക്ലിയർ സൊല്യൂഷൻ. സോൾട്ട് ആയാലും അങ്ങനെ തന്നെയാണ്, isn't it? You cannot see the sugar grains or salt grains in the solution. അതേസമയം നിങ്ങൾക്ക് ആ മഡ് വാട്ടറിൽ മഡ് അല്ലെങ്കിൽ സാൻഡ് താഴ്ന്നു കിടക്കുന്നത് കാണുന്നുണ്ട് അല്ലേ. വാട്ടർ വേറെ സാൻഡ് വേറെ ആയിട്ട് കാണാം. അപ്പോൾ ഡിഫറെൻ്റ് കോമ്പോസിഷനുള്ള മിക്സ്ചറാണ് ഹെട്രോജീനിയസ് മിക്സ്ചർ. Sand and water mixture is an example for heterogeneous mixture. Sugar water അല്ലെങ്കിൽ salt water is an example for a homogeneous mixture. ഇനി ഈ സെയിം കോമ്പോസിഷൻ എന്ന് പറയുമ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആക്കാൻ ടീച്ചർ. ഇപ്പോൾ നമ്മൾ ഈ ഷുഗർ സൊല്യൂഷൻ, ഷുഗർ പ്ലസ് വാട്ടറിൽ ഒരു ഗ്ലാസ്സിലെടുത്ത് നമ്മൾ എന്നിട്ട് ഒരു സ്ട്രോ ഷുഗർ സൊല്യൂഷൻ്റെ ടിപ്പിൽ ഗ്ലാസിൻ്റെ മുകളിൽ വെച്ചിട്ട് സിപ്പ് ചെയ്യുന്നു. ആ സ്ട്രോ അകത്തേക്ക് കൊണ്ടുപോയിട്ടില്ല, ആ മുകളിലത്തെ ആ ടിപ്പിൽ വെച്ചിട്ട് നമ്മൾ വെള്ളം സിപ്പ് ചെയ്യുന്നു. ഇറ്റ് വിൽ ബി സ്വീറ്റ് ടേസ്റ്റ് അല്ലേ, ഷുഗർ സൊല്യൂഷൻ അല്ലേ, അപ്പോൾ സ്വീറ്റ് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഈ സ്ട്രോ നമ്മൾ ഉള്ളിലേക്കിട്ടു, താഴെ ഗ്ലാസിൻ്റെ ബേസിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ വീണ്ടും വാട്ടർ വലിച്ചു കുടിക്കുന്നു. വാട്ട് വിൽ ബി ദ ടേസ്റ്റ്? സ്വീറ്റ് ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ത്രൂ ഔട്ട് ദി സൊല്യൂഷൻ ദി കോമ്പോസിഷൻ ഈസ് സ്വീറ്റ്. ഈ ഷുഗർ മോളിക്യൂൾസ് വാട്ടർ മോളിക്യൂൾസിൻ്റെ ഇടയിൽ യൂണിഫോം ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു. എന്നാൽ വാട്ട് അബൌട്ട് ദി സാൻഡ് സൊല്യൂഷൻ?
സാൻഡ് കുറച്ച് കഴിയുമ്പോൾ അത് താഴേക്ക് അടിഞ്ഞ് താഴെ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള മിക്സ്ചേഴ്സിൻ്റെ കോമ്പോസിഷൻ ഡിഫറെൻ്റ് ആണ്. ഡിഫറെൻറ്റ് കോമ്പോസിഷനുള്ള മിക്സ്ചേഴ്സ് ഹെട്രോജീനിയസ് ആണ്. സെയിം കോമ്പോസിഷനുള്ള മിക്സ്ചേഴ്സ് ഹോമോജീനിയസ് ആണ്. മനസ്സിലായല്ലോ? ഹെട്രോജീനിയസ് മിക്സ്ചേഴ്സിനെ നമുക്ക് ഈസി ആയിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ സാൻഡ് വാട്ടറിനെ നമുക്ക് അരിച്ചെടുക്കാം. സാൻഡും വാട്ടറും ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഒരു സീവ്സ്, വളരെ ചെറിയ ഹോൾസ് ഉള്ള ഒരു ക്ലോത്ത് എടുത്ത് വെച്ച് തന്നെ ഫിൽട്ടർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ സാൻഡും വാട്ടറും ആയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഷുഗർ സൊല്യൂഷനും സോൾട്ട് സൊല്യൂഷനും ഒക്കെ നമ്മൾ ഷുഗറും വാട്ടർ അല്ലെങ്കിൽ സോൾട്ടും വാട്ടറും ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നത് ഡിസ്റ്റിലേഷൻ വഴിയാണ്, ഹീറ്റ് ചെയ്തിട്ട്. ക്ലാസിഫിക്കേഷൻ ഓഫ് മാറ്റർ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പ്യുവർ സബ്സ്റ്റൻസസ്, മിക്സ്ചേഴ്സ്. പ്യുവർ സബ്സ്റ്റൻസസ് കണ്ടെയ്ൻ ഐഡന്റിക്കൽ പാർട്ടിക്കിൾസ്. They are divided into compounds and elements. Mixtures are classified into homogeneous mixtures and heterogeneous mixtures. Clear ആയില്ല? ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നതും മെഷർ ചെയ്യാൻ സാധിക്കുന്നതുമായിട്ടുള്ള ചില പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. രണ്ട് തരത്തിൽ നമുക്ക് പ്രോപ്പർട്ടീസിനെ ക്ലാസിഫൈ ചെയ്യാം, സബ്സ്റ്റൻസസിൻ്റെ പ്രോപ്പർട്ടീസിനെ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, മറ്റൊന്ന് കെമിക്കൽ പ്രോപ്പർട്ടീസ്. ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ഒരു സബ്സ്റ്റൻസിൻ്റെ ഐഡൻറ്റിറ്റിയെ ചേഞ്ച് ചെയ്യാതെ മെഷർ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാൻ സാധിക്കുന്ന പ്രോപ്പർട്ടീസ്, അതാണ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ്. കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ഒരു സബ്സ്റ്റൻസിൻ്റെ ഐഡൻറ്റിറ്റിയെ ചേഞ്ച് ചെയ്തിട്ട്, മാറ്റം വരുത്തിയിട്ട് മാത്രം മെഷർ ചെയ്യാൻ സാധിക്കുന്ന പ്രോപ്പർട്ടീസാണ് കെമിക്കൽ പ്രോപ്പർട്ടീസ്. ഫോർ എക്സാമ്പിൾ, ഒരു വസ്തുവിൻ്റെ കളറ്, ഇപ്പോൾ സേ കോപ്പർ സൾഫേറ്റ് സൊല്യൂഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബ്ലൂ കളർ സൊല്യൂഷനാണ്. എങ്ങനെ നമുക്ക് മനസ്സിലായത്? അതിനെന്തെങ്കിലും കെമിക്കൽ റിയാക്ഷൻ നടത്തിയിട്ടാണോ നമ്മൾ കളർ മനസ്സിലാക്കിയത്? അല്ല, നമ്മൾ ജസ്റ്റ് കണ്ണുകൊണ്ട് ഒബ്സർവ് ചെയ്തിട്ടാണ് ബ്ലൂ കളർ എന്നുള്ളത് മനസ്സിലാക്കിയത്. അതുപോലെ ഓർഡർ ഇസ് സ്മെല്ലാകട്ടെ, മാസ് ആകട്ടെ, ടെമ്പറേച്ചർ ആകട്ടെ, ഈ വസ്തുവിനെ ഒരു തരത്തിൽ നമ്മൾ ചേഞ്ചസ് വരുത്താതെ നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കും. വാട്ട് അബൌട്ട് മെൽറ്റിംഗ് പോയിന്റ് ആൻഡ് ബോയിലിംഗ് പോയിന്റ്? മെൽറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സോളിഡ് സബ്സ്റ്റൻസ് ലിക്വിഡായിട്ട് മാറുകയാണ്. പക്ഷേ ലിക്വിഡായിട്ട് മാറുമ്പോൾ അതിൻ്റെ മോളിക്യൂളിനൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പോൾ ഐസ് വാട്ടറായിട്ട് മാറുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ മെൽറ്റിംഗ് എന്ന് പറയുക. അപ്പോൾ മെൽറ്റിംഗ് പോയിൻ്റ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഒരു തെർമോമീറ്റർ മാത്രം വെച്ചാൽ മതി. അവിടെ ഹീറ്റ് ചേഞ്ച് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് നമ്മൾ ഐസ് പുറത്തേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അത് വെള്ളമായിട്ട് മാറും അല്ലേ? അപ്പോൾ അതിന് പ്രത്യേകിച്ച് കെമിക്കൽ ചേഞ്ച് ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. യു ക്യാൻ നോട്ട് ദി മെൽറ്റിംഗ് പോയിന്റ്. വാട്ടർ ബോയിൽ ചെയ്ത് വാട്ടർ ലിക്വിഡ് സ്റ്റേറ്റിൽ നിന്നും വേപ്പറായിട്ട് മാറുമ്പോൾ നമുക്കതിൻ്റെ ബോയിലിംഗ് പോയിന്റ് നോട്ട് ചെയ്യാൻ സാധിക്കും ഒരു തെർമോമീറ്റർ ഉപയോഗിച്ചിട്ട്. പക്ഷെ അവിടെയും വേപ്പറായിട്ട് മാറുമ്പോൾ സ്റ്റീമിലുള്ള വാട്ടർ മോളിക്യൂൾസിൻ്റെ ഫോർമുല എന്ത് തന്നെയാണ്? H2O തന്നെയാണ്. അതിന് യാതൊരു കെമിക്കൽ ചേഞ്ചും സംഭവിച്ചിട്ടില്ല. സോ ഇറ്റ്സ് ഐഡൻറ്റിറ്റി ഈസ് നോട്ട് ലോസ്റ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസിനെയാണ് നമ്മൾ ഫിസിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് വിളിക്കുന്നത്. ഇനി കെമിക്കൽ പ്രോപ്പർട്ടീസ്. കെമിക്കൽ പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സബ്സ്റ്റൻസിൻ്റെ കെമിക്കൽ കോമ്പോസിഷനെ ചേഞ്ച് ചെയ്താൽ മാത്രം നമുക്ക് മെഷർ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒബ്സർവ് ചെയ്യാൻ സാധിക്കുന്ന പ്രോപ്പർട്ടീസാണ് കെമിക്കൽ പ്രോപ്പർട്ടീസ്. ഫോർ എക്സാമ്പിൾ, ടോക്സിസിറ്റി. ഒരു സബ്സ്റ്റൻസിൻ്റെ ടോക്സിക് ലെവൽസ് എത്രയ്ക്ക് ദോഷം ചെയ്യുന്നതാണ് എന്നുള്ളത് ചില കെമിക്കൽ റിയാക്ഷൻസിലൂടെ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ ഫ്ലെയിമബിലിറ്റി എന്ന് പറഞ്ഞാൽ അത് കത്തുവോ ഇല്ലയോ എന്നുള്ളത് അത് കത്തിച്ച് നോക്കണം അല്ലേ? കത്തിച്ച് കഴിഞ്ഞാൽ ഇഫ് യു ബേൺ ദാറ്റ് സബ്സ്റ്റൻസ് അതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ എന്തായാലും ചേഞ്ച് ചെയ്യും. ഇനി ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കോമ്പൗണ്ടിൽ ഒരു എലമെൻ്റ് അക്വയർ ചെയ്യുന്ന ചാർജാണ് അല്ലേ? ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു പർട്ടിക്കുലർ എലമെൻറ്റ് വേറൊരു എലമെൻറ്റുമായിട്ട് റിയാക്ട് ചെയ്ത് കോമ്പൗണ്ട് ഫോം ചെയ്താലല്ലേ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അറിയാൻ പറ്റൂ. സോ ദാറ്റ് ഈസ് ഓൾസോ ചേഞ്ച് ഇൻ കെമിക്കൽ കോമ്പോസിഷൻ. അതുപോലെ അസിഡിറ്റി, ബേസിസിറ്റി. അടുത്ത ക്ലാസ്സിൽ ഈ പ്രോപ്പർട്ടീസിനെയൊക്കെ നമുക്ക് എങ്ങനെ മെഷർ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.